ഹരിയാനയിലെ മേവാത്തിൽ ശ്രാവണ പൂജയ്ക്കായി ഒത്തുചേർന്ന ഘോഷയാത്രയ്ക്ക് നേരെ ഉണ്ടായ ഇസ്ലാമിക ആക്രമണത്തെ അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല. ചോട്ടാ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ഹരിയാനയിലെ പ്രദേശമാണ് മേവാത്. ആ പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രാവണ മാസത്തിൽ എല്ലാ വർഷവും വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് ബ്രിജ്മണ്ഡൽ ജലാഭിഷേക യാത്ര നടത്താറുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് ഈ ബ്രിജ്മണ്ഡൽ ജലാഭിഷേക യാത്ര നടത്തരുതെന്നായിരുന്നു ചില മുസ്ലിം സംഘടനകളുടെ തിട്ടൂരം. അതവഗണിച്ചുകൊണ്ട് 3000-ത്തിലധികം പേർ ഇത്തവണ ജലാഭിഷേക ഘോഷയാത്രയിൽ പങ്കെടുത്തു. എന്നാൽ ഒരു പ്രകോപനവും ഉണ്ടാക്കാതെ തന്നെ ഒരു സംഘം മുസ്ലിം ചെറുപ്പക്കാർ വഴി തടയുകയും യാത്ര നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതൊക്കെ അവഗണിച്ചും ശോഭായാത്ര മുന്നോട്ട് പോയി. എന്നാൽ യാത്രയ്ക്ക് നേരെ കല്ലും പെട്രോൾ ബോംബുകളും എറിയാൻ തുടങ്ങി. ഇതൊക്കെ പ്രദേശത്തെ വീടുകളിലെ ടെറസുകളിൽ നിന്നായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. അതായത് എല്ലാം നേരത്തെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയെന്ന് സാരം. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ഹിന്ദു ജനസംഖ്യ 20% താഴെയാണ് എന്നതാണ് മറ്റൊരു കാര്യം. മാത്രമല്ല അവരെല്ലാം ദളിതരുമാണ്. അവർക്ക് നേരെയാണ് മുസ്ലിം കലാപകാരികൾ അക്രമം അഴിച്ചുവിട്ടത്. കലാപകാരികൾ ഏതാണ്ട് 40 തീർത്ഥാടകരുടെ വാഹനങ്ങൾ അഗ്നിക്കിരയാക്കി. തീർത്ഥാടകർക്ക് നേരെ നടന്ന കല്ലേറിൽ 2 ഹോംഗാർഡുകൾ കൊല്ലപ്പെട്ടു. 50 പോലീസുകാർക്ക് പരിക്കേറ്റു. ജീവൻ ഭയന്ന് അടുത്തുള്ള നൽഹാൾ മഹാദേവ ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ച 2000-ത്തിലധികം ഹിന്ദുക്കളെ പോലീസ് ഇടപെട്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. മേവാത്ത് ക്രമേണ ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ച് ദളിതരുടെ ശ്മശാനമായി മാറുകയാണെന്ന് മുൻ ജസ്റ്റിസ് പവൻകുമാർ പറഞ്ഞിരുന്നു. അത് ശരിവെക്കുന്നതാണ് നിലവിലെ സംഭവങ്ങൾ. മാത്രമല്ല മേവാത്തിൽ അവശേഷിക്കുന്ന ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ച് ദളിതരുടെ അവസ്ഥ പാകിസ്ഥാനിൽ താമസിക്കുന്ന ന്യൂനപക്ഷങ്ങളെക്കാൾ മോശമാണ്. ഏകപക്ഷീയമായി ഹിന്ദുക്കൾക്ക് നേരെ മുസ്ലിം വിഭാഗത്തിലെ ചിലർ നടത്തിയ അക്രമമായിട്ട് കൂടി ഇവിടുത്തെ മാധ്യമങ്ങൾ അതിനെ സംഘിച്ചാപ്പ കുത്തി മാറ്റി നിർത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ ഇരയാക്കപ്പെടുന്നത് വിശ്വാസികളാണ്. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത്ര ഹിന്ദു വിരുദ്ധത? ഹിന്ദുവിന്റെ സംരക്ഷണം RSS സംഘപരിവാറിന്റെ മാത്രം ചുമതലയാണെന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ജനാധിപത്യ സമൂഹത്തിന് ചില ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. സിഗ്നസ്, കോഴിക്കോട്.